हलो फ्रेंड्स सेलिस कुक बुक स्वागत इन एसीपी चिकन पास्ता वाइट सोस वैचा या पास्ता तैयार वाले पेट तैयार पेट पास्ता इन अवश्य साधन एम नोक मक्रोणी रू टेबून बट रप मिल्क പിന്നെ ഗാർലിക് ഒരു 10 ഇതൽ ഗാർലിക് ചെറുതാക്കി ചോപ്പ് ചെയ്തിട്ടുണ്ട് 1 ടീസ്പൂൺ ബ്ലാക്ക് പെപ്പർ 1 ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സ് മൊസറല്ല ചീസ് വേണമെങ്കിൽ അത് എടുക്കാം ഞാൻ ക്രീം ചീസ് ആണ് എടുത്തിരിക്കുന്നത് ഉള്ളത് ഉപയോഗിക്കാം പിന്നെ ഇതിലേക്ക് ഓറിഗാനോ ഉള്ളത് കൊണ്ട് യൂസ് ചെയ്യുന്നു അത് ഓപ്ഷനിലാണ് പിന്നെ 280 ഗ്രാം ആണ് ഞാൻ മക്രോൺ എടുത്തിരിക്കുന്നത് മക്രോൺ വെച്ചിട്ടാണ് ഞാൻ ഈ പാസ്ത തയ്യാറാക്കുന്നത് ലോക്ക്ഡൗൺ സമയൊക്കെ ആയതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം പിന്നെ ഇതിലേക്ക് ചിക്കൻ വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ചെറിയ പീസാക്കിയിട്ട് ഉപ്പ് മാത്രമിട്ട് വേവിച്ചെടുത്തതാണ് ആദ്യം നമുക്ക് മക്രോൺ വേവിക്കാൻ വേണ്ടി ഒരു ബൗളിലേക്ക് വെള്ളം വെച്ച് നല്ല പോലെ തിളക്കുന്നുണ്ട് ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം മക്രോണിക്ക് ആവശ്യമുള്ള 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് പിന്നെ ഇതിലേക്ക് 1 ടേബിൾസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം ഓയിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ മക്രോൺ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത് ഇതിലേക്ക് മക്രോൺ ഇട്ട് കൊടുക്കാം ഇനി ഒരു 3-4 മിനിറ്റ് തിളച്ചാൽ മതിയോ അപ്പോഴേക്ക് തന്നെ പെട്ടെന്ന് ഇത് വേവും മക്രോൺ ആയതുകൊണ്ട് ഏകദേശം കുക്ക് ആയിട്ടുണ്ട് ഓവർ കുക്ക് ആവരുത് കുക്ക് ആവുമ്പോഴേക്ക് വൈറ്റ് സോസ് ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോവും അപ്പോൾ ഇത്രയും മതിയോ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം ഇനി ഇത് ഡ്രെയിൻ ചെയ്ത ഉടനെ തന്നെ ഇതിന് മുകളിലൂടെ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കണം അത് മറക്കരുത് അല്ലെങ്കിൽ ഓവർ കുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് ഇനി നമുക്ക് വൈറ്റ് സോസ് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം ബട്ടറിന് പകരം സൺഫ്ലവർ ഓയിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം പക്ഷേ ബട്ടറാണ് നല്ല ടേസ്റ്റ് കേട്ടോ ഈ പാസ്തയ്ക്ക് ബട്ടർ നല്ല പോലെ മെറ്റ് ആയതിന് ശേഷം ഇതിലേക്ക് ചെറുതാക്കി ചോപ്പ് ചെയ്ത ഗാർലിക് ഇട്ട് കൊടുക്കാം ഇനി രണ്ടും നല്ല പോലെ ഇളക്കി മൂത്ത് വരട്ടെ മൂത്ത് വന്നതിന് ശേഷമാണ് ഇതിലേക്ക് മിൽക്ക് ഒഴിച്ച് കൊടുക്കുന്നത് ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം ഇപ്പോൾ ഏകദേശമൊക്കെ മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം ഇനി ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇനി ഇത് കട്ട കട്ടാതെ നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം ഫ്ലെയിം കൂട്ടിയാൽ മതിയാവും അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം അപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട് കട്ട കട്ടാതെ വന്നിട്ടുണ്ട് ഏകദേശം തിക്കായി വരുന്നുണ്ട് ഇതിലേക്ക് സോസിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം മക്രോണയിലേക്ക് നമ്മൾ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തത് കൊണ്ട് ഈ സോസിലേക്ക് ആവശ്യമുള്ള ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക് ബ്ലാക്ക് പെപ്പറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വൈറ്റ് പെപ്പർ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം പിന്നെ ചില്ലി പേസ്റ്റ് ഇട്ട് കൊടുക്കാം ഇതിലേക്ക് ഒറിഗാനോ 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി ഒറിഗാനോ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ അതിന് ഇതിവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നല്ല പോലെ ഇളക്കി കൊടുക്കുക ഇതിലേക്ക് സമയം ചിക്കൻ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത ചിക്കൻ്റെ പീസും ചേർത്ത് കൊടുക്കുക ഈ സമയം ഇതിലേക്ക് ഫ്ലെയിം കുറച്ചതിന് ശേഷം ക്രീം ചീസ് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം ഇതിന് പകരമായിട്ട് മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം ഇനി ഈ ചൂടിൽ കിടന്ന് തന്നെ ഇത് മെൽറ്റായി കിട്ടും അങ്ങനെയുള്ള വൈറ്റ് സോസ് എല്ലാം റെഡിയായി ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച മക്രോൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം
ഇതിലേക്ക് സ്പ്രിംഗ് ഓനിയൻ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. സ്പ്രിംഗ് ഓനിയൻ ലോക്ക്ഡൗൺ സമയമൊക്കെ ആയതുകൊണ്ട് സ്പ്രിംഗ് ഓനിയൻ ഒന്നും കിട്ടിയിട്ടില്ല, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു. കാണാൻ നല്ലൊരു ഭംഗിയാണ് സ്പ്രിംഗ് ഓനിയനും ഇട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പം അങ്ങനെ നമ്മളെ ചിക്കൻ വൈറ്റ് സോസ് പാസ്ത എല്ലാം തയ്യാറായി. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ സമയത്താണ് സ്പ്രിംഗ് ഓനിയനും മുകളിലൂടെ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുത്. ഇതിന് മുകളിൽ ഞാൻ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി സ്പ്രിംഗ് ഓനിയൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ടൊമാറ്റോ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഇതിന് മുകളിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയിലയും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പം ലോക്ക്ഡൗൺ സമയം ആയതുകൊണ്ട് എല്ലാവരും വീട്ടിൽ സേഫ് ആയിരിക്കുകയല്ലേ. അങ്ങനെ നമ്മൾ ചിക്കൻ വൈറ്റ് സോസ് പാസ്ത എല്ലാം റെഡിയായി. വളരെ ഈസി അത് ഉണ്ടാക്കാൻ, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം അറിയിക്കണം. കമൻറ്റ് ബോക്സിലും അഭിപ്രായം അറിയിക്കണം. ഇനി ഇതുപോലെ ഇസ് റെസിപ്പി ഞാൻ വീണ്ടും വരാം.